ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. നമുക്കിന്ന് പക്ഷികളെ പരിചയപ്പെടാം. മോതിരത്തത്ത, മൈന, മീൻകൊത്തിച്ചാത്തൻ, ചെറിയ കടൽക്കാക്ക, മരം കൊത്തി, മയിൽ, മലമുഴക്കി വേഴാമ്പൽ. വേഴാമ്പൽ അടയിരിക്കുന്നത് കൗതുകം നിറഞ്ഞ കാഴ്ചയാണ്. കൂടിൻ്റെ വായ്ഭാഗം അടച്ചു വെച്ചുകൊണ്ട് കൊക്ക് മാത്രം പുറത്തേക്കിട്ടാണ് പെൺപക്ഷിയുടെ ഇരിപ്പ്. അടയിരിപ്പു കാലം തീരുന്നതുവരെ പെൺപക്ഷി പുറത്തു പോകാറില്ല. ആൺപക്ഷി തൊണ്ടയിലും കൊക്കിലും നിറയെ പഴങ്ങളുമായി കൂടിനടുത്ത് വന്നിരിക്കും. പഴങ്ങൾ ഓരോന്നായി അമ്മ പക്ഷിക്ക് നൽകും. മീൻ പരുന്ത്, ചിന്നമുണ്ടി, കാക്ക, പ്രാവ്, കുളക്കൊക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.